സാർ പരാതി റെഡി ആയിട്ടുണ്ട്. ആ തന്തയെ കൊണ്ടോ പിടിച്ചിട്ടുണ്ട്, അല്ല പരാതിക്കാരനെ കൊണ്ടോ പിടിച്ചിട്ടുണ്ട് സാർ. സംഗതി അമ്പലത്തിനടുത്തുള്ള ലോഡ്ജിലെ കുളിമുറി നേരെ ഒരു ക്യാമറ വെച്ച് എടുത്താ സാർ. ഓ ആ എടോ താനെ ക്ലിപ്പ് കണ്ടോ? ജിൻസി സാറാണ് ഡീറ്റെയിൽ ചെയ്ത്. ആ പിന്നെ കാണാതിരിക്കാൻ പറ്റില്ലല്ലോ സാറേ, ഒരേ സമയം പോലീസുകാരനും ഒരു പെൺകൊച്ചിൻ്റെ തന്തയല്ലേ. ആ കൊച്ചറിയാതെ എടുത്താ സാർ. എന്തൊരവസ്ഥയല്ലേ, മകളുടെ ക്ലിപ്പ്, അച്ഛൻ്റെ പരാതി, കഷ്ടം. ആ ആ ലോഡ്ജ് ഏതെന്ന് പറഞ്ഞു സാറേ? മഞ്ജുനാഥ്. ആ അമ്പലത്തിനടുത്തുള്ളതേ. ആ ചാവക്കാട് സ്റ്റേഷനോട് ഞാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സാറൊന്ന് വിളിച്ചാൽ അവർ ഫാസ്റ്റ് ആയിട്ട് ടേക്കപ്പ് ചെയ്യും. ആ ഞാൻ വിളിക്കാം. ഞാൻ ഏതായാലും സൈബർ സെൽ വിളിച്ചിട്ടുണ്ട്, നമ്മുടെ പ്രശാന്ത് സാർ ഇൻചാർജ്. ആ പുള്ളി നോക്കിക്കോളും. ആ നമുക്ക് നേരം ക്ലിപ്പ് എടുത്തതിനും പൊക്കണം, എല്ലാത്തിനും പൊക്കണം. വേണം സാർ. അതെ മാധവേട്ടാ, ഓ എസ് ഐ വിളിക്കുന്നു. ആ വരൂ മാധവേട്ടനെ ഇരിക്കും. ആ സാറേ പയ്യനെ വിളിക്കട്ടെ. ആ ഇപ്പോൾ വേണ്ട. ആ മോഹനെ ഇവിടെ നിൽക്കേ, വെറുതെ ഇനി ഒളിച്ചു നിന്ന് കേൾക്കാൻ നിൽക്കണ്ട. സോറി സർ. ആ മാധവേട്ടാ, ഞങ്ങൾ കേസെടുത്തിട്ടുണ്ട്. ഓ ഇതെടുത്തവൻ ആരായാലും നമുക്ക് കറക്റ്റായിട്ട് കണ്ടുപിടിക്കാം. ഇനി ഹോട്ടലിലുള്ളവരാണോ തൊട്ടടുത്ത റൂമിലുള്ളവരാണോ എല്ലാം നമുക്ക് കറക്റ്റ് കണ്ടുപിടിക്കാം. പിന്നെ ഇത് നെറ്റിൽ പോസ്റ്റ് ചെയ്തവരെ പിടിക്കാനാവൂല്ലേ സാറേ? പിന്നെന്താ പിടിക്കാം. ആ അവരെയും നമുക്ക് പിടിക്കാം, ഒന്നും പിടിക്കണ്ട. അല്ല സാറേ, അയച്ചു കൊടുക്കാൻ പറ്റുമോ? ഒരാളിങ്ങനെ കണ്ടിട്ട് മറ്റൊരാൾക്ക് അയച്ചു കൊടുക്കാൻ പറ്റുമോ? ഓ അത് വാട്സാപ്പിലൂടെ ഷെയർ ചെയ്യുന്ന കാര്യമായിരിക്കും മാധവേട്ടൻ ഉദ്ദേശിച്ചത്. ആ ഇത് 12/3/2012 ഒരു പത്രയ്ക്ക് ശേഷമാണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. 1000+ ഡൗൺലോഡും ആയിട്ടുണ്ട്, അത്ര തന്നെ ഷെയർ ആയിട്ടുണ്ട്. ഇപ്പം 1000 പേരെയൊക്കെ പിടിക്കാന്ന് പറയുന്നത് പ്രായകമല്ലല്ലോ. ഞാൻ പറയുന്നത് മാധവേട്ടന് മനസ്സിലാകുന്നുണ്ടല്ലോ. അല്ല സാറേ, നമുക്ക് ഈ ഷെയർ ചെയ്ത എല്ലാവരെയും ഒന്ന് വാൺ ചെയ്യാമല്ലോ അല്ലേ? ആ നിങ്ങളുടെ വികാരം എനിക്ക് മനസ്സിലാകുന്നുണ്ട്. ഈ കുറ്റം ചെയ്ത എല്ലാവരും നമ്മൾ പിടിക്കും, ആരായാലും അവർക്ക് നമ്മൾ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കും. അപ്പോൾ കുറ്റം ചെയ്യാത്തതിൻ്റെ മോളോ അവൾ ശിക്ഷിക്കപ്പെടുമല്ലേ? ഞാൻ പഴയ 10th class സാറേ. ഈ ഷെയറിൻ്റെ അർത്ഥമൊക്കെ എനിക്കും മനസ്സിലാവും. ഈ ബീഡി വലിച്ചപ്പോൾ ഒരിച്ചിരി ധൈര്യമൊക്കെ വരുന്നുണ്ട്. ഞാൻ സ്റ്റേഷനിൽ ആദ്യമോ സാറേ? സാറ് പറഞ്ഞതൊക്കെ ഒന്ന് മലയാളത്തിൽ പറയാമോ? എന്ത് പറയാം? അല്ല ഈ ഷെയർ, അല്ല ഷെയർ എന്ന് വെച്ചാൽ അതിപ്പോൾ ഈ വീതിക്കുക, പങ്കുവയ്ക്കുക, പകുക്കുക, അങ്ങനെയൊക്കെയാണല്ലോ അല്ലേ? അതെ, പങ്കുവെക്കുക. എൻ്റെ മോളുടെ നഗ്നത പങ്കുവെക്കുക. 1000 പേർക്ക് പകുത്തു കൊടുത്തോ? അവർ കുറ്റക്കാരല്ല സാറേ, അതച്ഛൻ്റെ വേദന കൂടിയാണ് അവർ പങ്കുവെക്കുന്നത്. ഒരു പെണ്ണിനെ നോക്കിയാ കേസെടുക്കുന്ന പോലീസാ. ഇവരെ മാത്രം എന്താ സാർ ഒന്നും ചെയ്യാത്തേ? എന്നാ ഞാൻ ഇറങ്ങിക്കോട്ടെ സാറേ. മോള വിളിച്ചുകൊണ്ടിരിക്കുന്നത്, എത്താൻ താമസിച്ച എവിടെയെന്ന് ചോദിക്കും. പറ്റുവച്ച എല്ലാവരും പിടിക്കണം, പിന്നെ മോളൊന്നും അറിയരുത്. ഒക്കെ ശരിയാണ് മാധവേട്ടൻ, കാര്യം അഞ്ചു മിനിറ്റ് പുറത്തേക്ക്, ഞാൻ വിളിക്കാം. ഓ ഏതാണ് ഇയാള്? ഇത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ സാറേ, മാർക്കറ്റിലെ മോഷ്ടാവ്. അവരെ പുറത്തേക്ക് വിടെ, എന്താ പയ്യനെയും വിളിക്കാം. ഓ മധു ഇറങ്ങിക്കേ, ബാബാ. വാ ഇരിക്കേ. അതിപ്പോൾ സങ്കടപ്പെട്ടും ഉണ്ടാകാതിരുന്ന കാര്യമൊന്നുമില്ല, നമ്മളേതായാലും കേസെടുത്തിട്ടുണ്ട്, സൈബർ സെൽ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഈ അപ്ലോഡ് ചെയ്തവനെയും ഷൂട്ട് ചെയ്തവനെയും എല്ലാം നോക്കും. ഓക്കെ സർ. ഇതിപ്പോൾ 5-6 ദിവസമായിട്ട് കുറച്ച് ഗ്രൂപ്പുകൾ ഷെയർ ആയിട്ടുണ്ട്, അതിപ്പോൾ ആരൊക്കെ എന്തൊക്കെ എന്നുള്ളത് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. ഏതായാലും ഇത് അച്ഛൻ അറിയണ്ട കേട്ടോ. ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാതിരിക്കാൻ ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുള്ളൂ, അത് പറയാനാ തന്നെ കൂടെ വിളിപ്പിച്ചത്. ഞാൻ പറയുന്ന പോലെ മനസ്സിലാകുന്നുണ്ടല്ലോ. ആ ഉണ്ട് സാർ. അപ്പോൾ ഈ വീഡിയോ തനിക്ക് എവിടെ നിന്ന് കിട്ടി?
എടോ, ഇപ്പൊ ഈ കണ്ട വീഡിയോ ഇല്ലേ, അത് എവിടെ നിന്നാ കിട്ടിയെന്നാ ചോദിക്കുന്നത്? ഒരു ഗ്രൂപ്പിന് സാർ. ഏത് ഗ്രൂപ്പ്? വാട്സാപ്പിൽ എനിക്കൊരു ഗ്രൂപ്പുണ്ട് സാർ. അതോ അതന്നെ എനിക്ക് കേൾക്കട്ടെ സാർ, ഇവന്റെ മുന്നിൽ വേറെ ചില സാധനം ഉണ്ടാകും. സ്വന്തം കാര്യം നിനക്ക് വേദന സങ്കടമൊക്കെ അല്ലേ? ഇതുവരെ ഇതൊക്കെ കണ്ടു സൂചിച്ച് നടന്നപ്പോ എവിടെയാണ് നടന്നിട്ട് സങ്കടമൊക്കെ? പറയണ. അവന്റെ ഒരു രൂപ കേസായി പോയി, അവന്റെ അടിച്ചിന്റെ പെടലേ മുടിച്ചു. നിന്റെ അപ്പ പറഞ്ഞ പോലെ നീയൊക്കെ ഷെയർ ചെയ്യുന്ന ഓരോ വീഡിയോയുടെ ക്ലിപ്പിന് പിന്നിലെ ഓരോ അപ്പന്റെ അമ്മയുടെയും വേദനയുണ്ടാ. നിർത്തിക്കണം ഇതൊക്കെ. അവന്റെ ഒരു സങ്കടം, ആ പുറത്തിരിക്കുന്ന അപ്പന്റെ കാലിൽ ആദ്യം വീഴുന്നു നീയാടാ. സാറേ, മോളെ കാണാഞ്ഞിട്ട് ഒരു സമാധാനമില്ല. എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഇറങ്ങിയേക്കാം. ആളെ പിടിക്കാൻ പറ്റിയില്ലെങ്കിലും എൻ്റെ മോക്കൊന്നും വരാതെ നോക്കണം. ഇനിയൊരപ്പനും ഈ സങ്കടം കൊടുക്കരുത്. ആ താനെന്താ ഇവിടെ? എസ് ഐ സാറിനൊന്ന് കാണാമെന്നാ. ആ ഞാൻ എസ് ഐ സാറിന് കാണാമെന്നാ. ആ സാർ, സാറാ മാധവേട്ടൻ്റെ മകള്. ആടോ ഞാൻ പറഞ്ഞു കേസെടുത്തിട്ടുണ്ട് നോക്കാം നമുക്ക്. അതല്ല സാർ, മാധവേട്ടൻ്റെ മകള് ആത്മഹത്യ ചെയ്തു. ഓ ഹേ.